Hello friends, welcome to channel. 𝙑𝙤𝙬𝙬 channel സ്വാഗതം. എൻ്റെ പേര് അജയ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്ന ഒരു നോക്കിയയുടെ ഒരു ഫീച്ചർ ഫോണാണ്. എന്നുവെച്ചാൽ നോക്കിയ 150 എന്ന് പറയുന്ന ഒരു 2500 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ചീപ്പായിട്ടുള്ളൊരു നല്ലൊരു ഫീച്ചർ ഫോണാണ്. നമുക്കിപ്പോൾ ഒരു സെക്കൻഡറി ഡിവൈസ് ആയിട്ട് തുടങ്ങി നമുക്കിപ്പോൾ അത്യാവശ്യം ഏജ്ഡായ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് ഈ ടച്ച് സ്ക്രീനൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് പാടുള്ളവർക്കൊക്കെ ഈ ടൈമിൽ നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫീച്ചർ ഫോണാണത്. ഇതിൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും വരുന്നത് 2.5 GHz അത്യാവശ്യം നല്ല ബിഗ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ സൈസ് വരുന്നുണ്ട്. പിന്നെ വയർലെസ് FM ഫീച്ചർ ഉണ്ട്, ക്യാമറ VGA കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നോക്കിയയുടെ ഫീച്ചർ ഫോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് 1 year തന്നെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് കിട്ടുന്നത്, നോർമൽ വാറണ്ടി അല്ല. അപ്പോൾ ഇത് നോക്കിയ 150 എന്നൊരു മോഡലാണ്. 2500 ആ പ്രൈസിൽ വരുന്നതാണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, ശരിക്കും അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് നല്ലൊരു ഫോൺ തന്നെയാണ്. പിന്നെ അല്ലെങ്കിൽ സെക്കൻഡറി ഡിവൈസ് ആയിട്ട് നോക്കാൻ വന്ന ഒരു ഫോൺ തന്നെയാണ് ഇത്. നോർമൽ ഡിവൈസ് തന്നെയാണ്, വലിയ പ്രത്യേകിച്ച് പറയാനല്ല, ഡ്യുവൽ സിമ്മാണ്. പിന്നെ ഇതിൽ നോർമൽ സിമ്മാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എല്ലാം നമുക്ക് മൈക്രോ സിമ്മും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. ഇതിൽ നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് റെഡാണ്, പിന്നെ ഒരു ഞാൻ ഇപ്പോൾ ഈ ഒരു കളറുണ്ട്, പിന്നെ നമുക്ക് ബ്ലാക്ക് കളർ നോർമലായിട്ട് ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇതിൽ MRP കൊടുത്തിരിക്കുന്നത് 2799 ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രൈസ് 2500 റേഞ്ചിൻ്റെ താഴെ കിട്ടുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ റീസെൻ്റ്ലി ഇനിയിപ്പോൾ നമുക്ക് ആമസോൺ ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കുറഞ്ഞു കിട്ടാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ബുദ്ധിമുട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ഗിയോ വീഡിയോ കാണാത്തവർ പോയി കാണാം. അതുപോലെ നമ്മുടെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 4 വീഡിയോസ് ഉണ്ട്. എന്നുവെച്ചാൽ ക്യൂബോ UPS പ്രോട്ടോണിക്സിൻ്റെ വയർലെസ് ഹെഡ്സെറ്റ്, പിന്നെ നമുക്കൊരു 10 റൂട്ടർ, പിന്നെ ഒരു ഇൻഫിനിറ്റിയുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ്. അപ്പോൾ 4 വീഡിയോസും 4 പ്രൊഡക്ട്സും ഉണ്ട്. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ജസ്റ്റ് സിമ്പിൾ സ്റ്റെപ്സുകളുള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ ലൈക്ക് അടിക്കാനും മറക്കണ്ട. ലൈക്ക് നമ്മൾ ടാർഗറ്റ് വെച്ചിട്ടാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഓൾമോസ്റ്റ് ഒരെണ്ണം നമുക്ക് ഓൾമോസ്റ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ നോക്കിയ 150യുടെ ബോക്സാണ് ഈ കാണുന്നത്. ഇത് ഞാൻ റെഡ് കളറാണ് ടോപ്പ് ഷീറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് 3 കളറിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക്, റെഡ്, പിന്നെ ഒരു ഗ്രീൻ ബ്ലൂ എന്ന് പറയുന്ന പോലത്തെ ഒരു കളറാണ്. പിന്നെ ഇത് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്, 1 year റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്നുണ്ട്. ഈ സൈഡിലായിട്ട് അവർ IMEI കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് മറ്റേ കളർ കേട്ടോ. പിന്നെ നമുക്കിതിൽ ഫീച്ചേഴ്സായിട്ട് 2.4ൻ്റെ ഒരു ഡിസ്പ്ലേ വരുന്നുണ്ട്, വയർലെസ് FM റെഡി വരുന്നുണ്ട്, ക്യാമറ VGA വരുന്നുണ്ട്. പിന്നെ നമുക്ക് അപ് ടു 19.5 hours അതുപോലെ 23.4 days സ്റ്റാൻഡ് ബൈ ടൈം ഒക്കെ കിട്ടുന്നുണ്ട്. വീഡിയോ ക്യാമറ ഉണ്ട്, വീഡിയോ പ്ലെയർ ഉണ്ട്, MP3 പ്ലെയർ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, ടോർച്ച് ഉണ്ട്, മൈക്രോ USB ആണ് വരുന്നത്. പിന്നെ മൈക്രോ SD കാർഡ് സപ്പോർട്ട് അപ്പ് ടു 32 GB ഉണ്ട്. സ്നേക്ക് സീനിയ ഗെയിം വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് MRP കൊടുത്തിരിക്കുന്നത് 2799 ആണ്. പക്ഷേ 2500 താഴെ ആ പ്രൈസിലാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് 2499 ആയത്. പക്ഷേ വാട്ടേജ് 2 watt ആണ്. പക്ഷേ നമുക്ക് ഇന്ന് കുറയാൻ സാധ്യതയുണ്ട്. നമുക്ക് ആമസോൺ ഫെസ്റ്റിവൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ ബെസ്റ്റ് ബൈ ലിങ്ക് കിട്ടും. ഞാൻ ഓൾറെഡി സീൽ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുറക്കാം. അപ്പം ഇത് ഒരു നല്ലൊരു കളറാണ് കേട്ടോ. ബ്രെഡ് വന്നിരിക്കുന്നത് ഉണ്ടോ, നല്ലൊരു കളറാണ്. എന്തായാലും ബാറ്ററി നമുക്ക് ഇട്ടിട്ട് ഓൺ ചെയ്ത് നോക്കാം. ബോക്സിൽ നമുക്കൊരു ബാറ്ററി വരുന്നുണ്ട്, നമുക്ക് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഒരു ചാർജർ വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ഇയർഫോൺ മിസ്സിംഗ് ആണ് ഇവിടെ. ഇയർഫോൺ സാധാരണ അവർ തരാറുണ്ട്, പക്ഷേ ഇപ്പോൾ തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മാറ്റി വയ്ക്കാം. ബാറ്ററി ഒരു ചെറിയൊരു ബാറ്ററിയാണ് കേട്ടോ. അങ്ങനത്തെ ബാറ്ററി നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. ഇത് 1020 mAh ബാറ്ററിയാണ്, 3.8 watt കിലോവാട്ടിൻ്റെ. അതിലൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പുറത്ത് നല്ലൊരു പണി നടക്കുന്നുണ്ട്, അതാണ് സൗണ്ട് വരുന്നത്. നമുക്കെന്തായാലും തുറക്കാം. അത് നല്ല ടൈറ്റാണ്. എന്തായാലും തുറക്കട്ടെ. ഓക്കെ, തുറന്നിട്ടുണ്ട്. നമുക്കിതിൽ 2 നോർമൽ സിമ്മാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു VGA ക്യാമറ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാറ്ററി ഇടാം. നമുക്ക് ഓൺ ചെയ്യാൻ നമ്മൾ റെഡ് ബട്ടൺ തന്നെ ആയിരിക്കും. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. നോക്കിയുടെ ബ്രാൻഡിങ് വന്നിട്ടുണ്ട്.
കീബോർഡൊക്കെ നല്ലൊരു കീബോർഡാണ്, ഭയങ്കര ഒരു ഫ്ലാറ്റ് കീബോർഡാണ്. നോക്കിയാൽ ഒരു സൗണ്ട് വന്നു. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്കുന്ന ലാംഗ്വേജ് നമുക്ക് ഇതെന്തായാലും മാറ്റി വയ്ക്കാം. കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്, സ്ക്രീനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാം കൊണ്ടും നമ്മുടെ നോർമൽ നമ്മുടെ ഫോൺ പോലെ തന്നെ. പക്ഷേ എനിക്ക് ഈ ലാവ അങ്ങനത്തെ ഇതിനൊക്കെ വാങ്ങിക്കാണ്ട് നേരം കുറച്ചുകൂടി ഒരു നല്ലൊരു ക്വാളിറ്റി വരുന്നുണ്ട് നോക്കിയയിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കുറേ മോഡൽസ് അവൈലബിൾ ആണ്. ഇത് 2500 റേഞ്ചിൽ വരുന്നൊരു മോഡലാണിത്. അപ്പോൾ നമ്മൾ കാര്യങ്ങളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്കിവിടെ കാണാം. ബ്ലൂടൂത്തിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് പെയർ. പിന്നെ നമുക്കിതിൽ ബാറ്ററി നമ്മൾ ഫസ്റ്റ് ചാർജ് ചെയ്യേണ്ടി വരും. പിന്നെ ഡ്യുവൽ സിം ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു നോർമൽ ഫീച്ചർ ഫോൺ നോക്കുന്ന ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ ബെസ്റ്റ് ബൈ ലിങ്ക് ഇടാം. അപ്പോൾ ഇതിൽ വേറെ ഡീറ്റെയിൽസായിട്ട് കാര്യങ്ങൾ പറയാനൊന്നുമില്ല. പിന്നെ നമുക്കിതിൽ നമ്മുടെ എന്താ പറയുക ഇയർഫോൺ കുത്താനുള്ള പോർട്ടും വരുന്നുണ്ട്, ഒരു LED ഫ്ലാഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളും വീഡിയോ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാനെന്ന് വെച്ചാൽ നമുക്കിതിൽ വേറെ ഡീറ്റെയിൽസും കാര്യമായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ അതിൽ നമുക്ക് ഓവറോൾ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നമുക്കിതിൽ LED ഫ്ലാഷ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈക്രോ USB ആണ് വരുന്നത്. പിന്നെ നമുക്ക് 3.5mm ജാക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിത് റീപ്ലേസബിൾ ബാറ്ററിയാണ് വരുന്നത്. പിന്നെ 1 year റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും വരുന്നുണ്ട്. ഡ്യുവൽ സിമ്മാണ്, നമുക്ക് നോർമൽ സിമ്മാണ് ഞാൻ ഓൾറെഡി പറയണം. മിക്ക എല്ലാ സിമ്മിലും ഇപ്പോൾ മൈക്രോ സിമ്മാണ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ സിമ്മാണ് കേട്ടോ. അപ്പോൾ നോർമൽ സിം ഇപ്പോഴും യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ കുറച്ച് ഒരു ഫോണുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ 5310 ഞാൻ മുമ്പ് നമുക്ക് അൺബോക്സ് ചെയ്യുന്നുണ്ടായിരുന്നു, അതും നോർമൽ സിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ. പിന്നെ നമുക്ക് എക്സ്ട്രാ ഇത് ബാക്ക്ലിറ്റൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, ബാക്ക്ലിറ്റാണ് ചെറുതായിട്ട് ഇട്ടാൽ. അപ്പോൾ നമുക്ക് വീഡിയോ വേണ്ടപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഫോളോ ചെയ്ത പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട, പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.